എല്ലാവർക്കും സഹകരണ ഫ്രണ്ടിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് KCS ആക്ടിൽ വരുന്ന കുറച്ച് ടൈം ലിമിറ്റ്സ് ആണ് നമ്മൾ പഠിച്ചത്. ഞാൻ അന്ന് തന്നെ പറഞ്ഞത് കുറച്ചുകൂടിയൊക്കെ ഉണ്ട്, കുറച്ചെല്ലാവരും രണ്ട് മൂന്നോ നാലോ ക്ലാസ് കൊണ്ടൊക്കെ തീരുള്ളൂ. അത്രയും ഉണ്ടാവും, കാരണം എല്ലാം കൂടി ഒരുമിച്ച് പഠിച്ചാൽ നമ്മൾ മറന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് മൂന്നോ നാലോ ക്ലാസ്സുകളായിട്ട് 10-11 വിധമൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പോൾ ഓഡിറ്റിങ് നമ്മുടെ സിലബസിൽ ഇല്ലെങ്കിൽ പോലും KCS ആക്ടിൻ്റെ സെക്ഷൻ 63, 64 റൂൾ 65 ഓഡിറ്റിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് കൊണ്ട് അതിലുള്ള ടൈം ലിമിറ്റ്സ് ചോദിക്കാനുള്ള സാധ്യത നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. അപ്പോൾ ഓഡിറ്റിംഗ് എന്ന സബ്ജക്റ്റാണ് ഇല്ലാത്തത്, പക്ഷേ നമ്മുടെ KCS ആക്ടിൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഡിറ്റിങ്ങിനെ പറ്റി എന്തായാലും പറയുന്നുണ്ട്. അപ്പോൾ അത് ചോദിക്കാനുള്ള സാധ്യതയും നമ്മൾ മുൻകൂട്ടി കണ്ടിരിക്കണം. ഓഡിറ്റിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഫിനാൻഷ്യൽ ഇയർ അവസാനിച്ച് 31 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ സൊസൈറ്റിയുടെ സെക്രട്ടറി അഥവാ ചീഫ് എക്സിക്യൂട്ടീവ് എന്ത് ചെയ്യണം? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഓഡിറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കണം. അപ്പോൾ ഇവിടെ വരുന്ന ടൈം ലിമിറ്റ് പോയിൻ്റ് എന്താ? ഒരു മാസമല്ല, 1 മന്ത്. ഒരു മാസത്തിനുള്ളിൽ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ 1 ഏപ്രിൽ to 31 മാർച്ച് വരെയാണല്ലോ നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ. അങ്ങനെ 31 അവിടുത്തെ അക്കൗണ്ട്സ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഒരു മാസത്തിനുള്ളിൽ, വിത്തിൻ 1 മന്ത്, ഒരു മാസത്തിനുള്ളിൽ ആര് പ്രിപ്പയർ ചെയ്യണം? ഓഡിറ്റർക്ക് കൊടുക്കുകയാണ്. ഓഡിറ്റർക്ക് ഓഡിറ്റ് ചെയ്യാനുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് സൊസൈറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് അഥവാ സെക്രട്ടറി പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ടൈം ലിമിറ്റ് എന്താ? 1 മന്ത്, ഒരു മാസത്തിനുള്ളിൽ പ്രിപ്പയർ ചെയ്തിരിക്കണം. ഇനി അടുത്തത് പറയുവാണെങ്കിൽ, ഈ ഒരു മാസത്തിനുള്ളിൽ ഇത് പ്രിപ്പയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓഡിറ്റർ 6 മാസത്തിനുള്ളിൽ, എത്ര? ഓഡിറ്റ് ഷാൾ ബി കംപ്ലീറ്റഡ് വിത്തിൻ 6 മന്ത്സ് ഫ്രം ദ എൻഡ് ഓഫ് ദ ഫിനാൻഷ്യൽ ഇയർ. ഫിനാൻഷ്യൽ ഇയർ അവസാനിച്ച് ഒരു മാസത്തിനുള്ളിൽ സെക്രട്ടറി ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ ആര്? ഓഡിറ്റർ ഓഡിറ്റ് പൂർത്തിയാക്കിയിരിക്കണം. എത്ര മാസത്തിനുള്ളിലാ? 6 മാസത്തിനുള്ളിൽ, 6 മന്ത്സ്. 6 മാസത്തിനുള്ളിൽ ഓഡിറ്റർ ഓഡിറ്റ് പൂർത്തിയാക്കിയിരിക്കണം. പിന്നെ ഈ ഓഡിറ്റ് 6 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്തു, ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ 1 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 30 ഓഡിറ്റർ സൊസൈറ്റിക്ക് ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ആദ്യം സെക്രട്ടറി എന്ത് ചെയ്യണം? സെക്രട്ടറി എന്ത് ചെയ്യണം? ഫിനാൻഷ്യൽ ഇയർ അവസാനിച്ച 1 മാസത്തിനുള്ളിൽ തന്നെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ ഓഡിറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കണം. ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് 6 മാസത്തിനുള്ളിൽ ഓഡിറ്റർ എന്ത് ചെയ്യണം? ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അത് കഴിഞ്ഞ് ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്ത് 1 മാസം അഥവാ 30 1 മന്ത് or 30 days, 1 മാസം അഥവാ 30 ഓഡിറ്റർ എന്ത് ചെയ്യണം? ഓഡിറ്റ് റിപ്പോർട്ട് സൊസൈറ്റിക്ക് സബ്മിറ്റ് ചെയ്തിരിക്കണം. ഇങ്ങനെ ഓഡിറ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് സൊസൈറ്റിക്ക് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യണം. എത്ര മാസത്തിനുള്ളിലാ? 3 മാസത്തിനുള്ളിൽ. 3 മാസത്തിനുള്ളിൽ DCA അഥവാ ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് എന്ത് ചെയ്യണം? സൊസൈറ്റിക്ക് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് സെക്ഷൻ 64, 63 റൂൾ 65 പറഞ്ഞിരിക്കുന്ന ഓഡിറ്റിനെ പറ്റി പറഞ്ഞിരിക്കുന്ന ടൈം ലിമിറ്റ്സ്. അപ്പോൾ നമ്മളിനി ഓഡിറ്റ് നമ്മുടെ സബ്ജക്റ്റിലില്ല, CCB എക്സാമിനില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ സെക്ഷനിലും റൂളിലും ഓഡിറ്റിനെ പറ്റി വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുള്ളതും 1904 ആക്ടിനെ പറ്റി പറഞ്ഞ 1912 വരുമ്പോഴാണ് എന്താ ഓഡിറ്റ് ഓഡിറ്റ് എന്ന് പറയുന്ന ആ ഒരു കാര്യം ഇതിലേക്ക് KCS ആക്ടിലേക്ക് 1912 കൊണ്ടുവന്നത്.
അപ്പോ ആ സമയം മുതൽ എന്താ ഓഡിറ്റിനെ പറ്റി പറയുവാണെങ്കിൽ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് 1969 ആക്ട് വന്നപ്പോഴും ആക്ടാം റൂൾസ് ഒക്കെ വന്നപ്പോഴും ഓഡിറ്റർ എന്നുള്ള കാര്യം ഒഴിവാക്കിയിട്ടില്ല. അന്ന് മുതൽ ഓഡിറ്റിംഗ് തുടർന്ന് പോരുന്നുണ്ട്. അതുകൊണ്ട് ഓഡിറ്റിംഗ് എന്നുള്ള സബ്ജക്ട് ഒഴിവാക്കിയാലും നമ്മുടെ ലോഗിൽ ഇത് വരുന്നിടത്തോളം കാലം നമ്മൾ ഇത്രയും ലിമിറ്റ്സ് എങ്കിലും പഠിച്ചേ പറ്റുള്ളൂ. ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിലബസിൽ നിന്ന് പുറത്തുനിന്നാണ് ക്വസ്റ്റ്യൻ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ലോയിൽ സെക്ഷൻ 63, സെക്ഷൻ 64, പിന്നെന്താ റൂൾ 65, അതിലൊക്കെ എന്താ വരുന്നത് കൊണ്ട് എന്ത് ചെയ്യാം നമുക്ക്? ഓഡിറ്റ് ഇത് KCS Act ൽ വരുന്ന സബ്ജക്റ്റ് ആയതുകൊണ്ട് നമ്മളിത് പഠിച്ചേ മതിയാവും. അതുകൊണ്ട് വ്യക്തമായിട്ടത് പഠിച്ചിരിക്കുന്നു. അപ്പൊ എന്തൊന്നും കൂടി പറഞ്ഞു നോക്കാം. എത്ര ഒരു മാസത്തിനുള്ളിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ സെക്രട്ടറി എന്ത് ചെയ്യണം? ഫിനാൻഷ്യൽ ഇയർ എൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യണം. എന്നിട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഓഡിറ്റർ എന്ത് ചെയ്യണം? 6 മാസത്തിനുള്ളിൽ ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്യണം. ഓഡിറ്റ് 6 മാസം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അത് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ അടുത്തത് ഒരു മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഓഡിറ്റർ റിപ്പോർട്ട് ഓഡിറ്റർ സബ്മിറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ ഓഡിറ്റർ ഓഡിറ്റർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 മാസത്തിനുള്ളിൽ DCA അഥവാ ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ പറയുന്ന ഒരു മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂൾ 65 അനുസരിച്ച് പറയുവാണെങ്കിൽ ഓഡിറ്റ് ഫീ, ഈ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 1 മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഓഡിറ്റ് ഫീ അടച്ചിരിക്കണം. ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞിട്ട് 1 മന്ത് അല്ലെങ്കിൽ 30 ഡേയ്സിനുള്ളിൽ എന്ത് ചെയ്യണം? ഓഡിറ്റ് ഫീ അടച്ചിരിക്കണം. 1 മാസം അല്ലെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഓഡിറ്റ് ഫീ അടച്ചിരിക്കണം. പിന്നെ അടുത്ത എന്താ പറഞ്ഞത്? 3 മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഡയറക്ടറേറ്റ് ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് എന്ത് ചെയ്തിരിക്കണം? ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഓഡിറ്റിനെ പറ്റി പറയുന്നത്. പിന്നെ പുതിയതായിട്ട് ഫോം ചെയ്ത സൊസൈറ്റിയെ പറ്റി പറയുവാണെങ്കിൽ ആദ്യത്തെ 1 വർഷം പുതുതായിട്ട് ഫോം ചെയ്ത സൊസൈറ്റിക്ക് ഓഡിറ്റ് ഫീസ് ഇല്ല. പിന്നെ നമ്മളിപ്പോൾ 1 വർഷത്തിനുള്ളിൽ അടക്കണം എന്ന് പറഞ്ഞാൽ ഓഡിറ്റ് ഫീയുടെ മാക്സിമം 1 ലക്ഷം രൂപ വരെയാകാം. മാക്സിമം ഓഡിറ്റ് ഫീ 1 ലക്ഷം രൂപയാണ്. പുതുതായിട്ട് ന്യൂലി ഫോംഡ് സൊസൈറ്റിക്ക് ഓഡിറ്റ് ഫീസ് ഇല്ല. ഇത്രയുമാണ് ഓഡിറ്റിങ്ങിനെ പറ്റി പറയുവാണെങ്കിൽ അതിൽ ടൈം ലിമിറ്റിൽ പറയുന്നത്. സെക്ഷൻ 63, 64 ആൻഡ് റൂൾ 65. അടുത്തത് സെക്ഷൻ 72 അനുസരിച്ച് നമ്മൾ ഒരു ടൈം ലിമിറ്റ് ഇതിന് കുറച്ച് നമുക്ക് എന്തായാലും ഇപ്പോൾ ഓഡിറ്റിങ്ങിനെ പറ്റി ഇതിലൊരു 4, 5, 6 എണ്ണം കൊണ്ട് തീർന്നു. അടുത്തത് ലിക്വിഡേഷൻ, സെക്ഷൻ 72 പറയാൻ ലിക്വിഡേഷൻ. ഒരു ലിക്വിഡേഷൻ ഒരു സൊസൈറ്റി വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ ലിക്വിഡേഷൻ പ്രോസസ്സ് അല്ലേ, ലിക്വിഡേഷൻ പ്രോസസ്സ് എത്ര മാർക്കുള്ളിൽ അഥവാ എത്ര ഏത് കാലയളവിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കണം? ലിക്വിഡേഷൻ അണ്ടർ സെക്ഷൻ 72, സെക്ഷൻ 72 ആണ് ലിക്വിഡേഷൻ. ലിക്വിഡേഷൻ സെക്ഷൻ 72 അനുസരിച്ച് ഒരു സൊസൈറ്റി ലിക്വിഡേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ എത്ര നാൾക്കുള്ളിൽ ഏത് കാലയളവിനുള്ളിൽ തീർത്തിരിക്കണം? അങ്ങനെ ചോദിച്ചാൽ അത് 3 വർഷമാണ്. 3 വർഷത്തിനുള്ളിൽ ആ സൊസൈറ്റി ലിക്വിഡേറ്റ് ചെയ്യുന്നതിൻ്റെ വൈൻഡിങ് പ്രോസസ്സ് 3 വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പിന്നെ ഒരു സൊസൈറ്റി ലിക്വിഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലിക്വിഡേറ്റർ ഉണ്ടല്ലോ, ലിക്വിഡേറ്റർ നിയമിച്ചിട്ട് ലിക്വിഡേറ്റർ ആളെ കാര്യം നിർവഹിക്കുന്നത്. അങ്ങനെ ലിക്വിഡേറ്റർ ആ സൊസൈറ്റിയുടെ ബുക്സും റെക്കോർഡ്സ് ഒക്കെ എത്ര നാൾ സൂക്ഷിക്കണം? അതും 3 വർഷം തന്നെയാണ് ലിക്വിഡേറ്റർ ബുക്സ് ആൻഡ് റെക്കോർഡ്സ് ഒക്കെ സൂക്ഷിക്കേണ്ടത്. പിന്നെ എംപ്ലോയീസിന്റെ കാര്യത്തിൽ പറയുന്നത് ഒരു എംപ്ലോയിയെ എന്തെങ്കിലും ഒരു കാരണവശാൽ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ നമുക്ക് നേരെതിരായിട്ട് പ്രവർത്തിക്കുക എന്തെങ്കിലും ഒരു മാൽ പ്രാക്ടീസ് ഒക്കെ നടന്ന് സസ്പെൻഡ് ചെയ്താൽ ആ ഒരു സസ്പെൻഷൻ കാലയളവ് 1 വർഷത്തിൽ കൂടാൻ പാടില്ല. 1 വർഷത്തിൽ കൂടുതലായിട്ട് സസ്പെൻഷൻ കാലയളവ് ഒരു എംപ്ലോയിയുടെ തുടരാൻ പാടില്ല. പിന്നെ ഒരു ലോണൊക്കെ ഓവർ ഡ്യൂ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെ നമ്മൾ കേസ് ഫയൽ ചെയ്യും, എക്സിക്യൂഷൻ കഴിയും, അങ്ങനെ അവാർഡാകും. അങ്ങനെ അവാർഡ് എത്ര വർഷം വരെ അവാർഡിന് ലിമിറ്റേഷൻ ഉണ്ട്? ഒരു പീരീഡ് ഓഫ് ലിമിറ്റേഷൻ ഓഫ് അവാർഡ്, അവാർഡിൻ്റെ പീരീഡ് ഓഫ് ലിമിറ്റേഷൻ 12 വർഷമാണ്. അവാർഡിൻ്റെ പീരീഡ് ഓഫ് ലിമിറ്റേഷൻ 12 വർഷമാണ്. പിന്നെ ഒരു ബോർഡ് മെമ്പറെ, ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ ഒരാളെ സൂപ്പർ സെഷൻ ചെയ്ത, നമ്മൾ സൂപ്പർ സെഷൻ പഠിക്കും സെക്ഷൻ 32 സൂപ്പർ സെഷനെ പറ്റി പറയുന്നത്.
അങ്ങനെ സൂപ്പർസെഷൻ പ്രകാരം ഒരു ബോർഡ് ഓഫ് ഒരു ബോർഡ് മെമ്പറിനെ സൂപ്പർസീഡ് ചെയ്താൽ അദ്ദേഹത്തെ മാക്സിമം എത്ര നാൾ വരെ സൂപ്പർസീഡ് ചെയ്യാൻ പറ്റും? സൂപ്പർസെഷൻ അതേതാണ് ആറ് മാസം വരെ, ഒരു ആറ് മാസം വരെയാണ് എന്ത് സൊസൈറ്റിയുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ സൊസൈറ്റിക്ക് എതിരായിട്ട് എന്തെങ്കിലും ഒരു ബോർഡ് മെമ്പർ പ്രവർത്തിച്ചെന്ന് അറിഞ്ഞാൽ ആ മെമ്പറെ സൂപ്പർസീഡ് ചെയ്യാനായിട്ട് സെക്ഷൻ 32 പ്രകാരം കഴിയും. ആ 32 പ്രകാരം സൂപ്പർസീഡ് ചെയ്യുന്ന ഒരു മെമ്പറെ എത്ര നാൾ വരെ, 6 മാസം വരെ കാലയളവിലാണ് സൂപ്പർസീഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ച സെക്ഷൻസിൽ വരുന്ന ടൈമിംഗ്സ് കംപ്ലീറ്റ് നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെയാ? ചീഫ് എക്സിക്യൂട്ടീവ് ഫിനാൻഷ്യൽ ഇയർ അവസാനിച്ചു കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യണം. എന്തിനു വേണ്ടി? ഓഡിറ്റിന് വേണ്ടി. എത്ര മാസമാണ്? ഒരു മാസം. ഒരു മാസത്തിനുള്ളിൽ ചീഫ് എക്സിക്യൂട്ടീവ് എന്ത് ചെയ്യണം? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്തിരിക്കണം. ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് വെച്ച് ഓഡിറ്റർ എത്ര നാൾക്കുള്ളിൽ ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്യണം? വിത്തിൻ 6 മന്ത്സ്. 6 മാസത്തിനുള്ളിൽ ഓഡിറ്റർ എന്ത് ചെയ്യണം? ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അടുത്തതെന്താ? ഈ 6 മന്ത്സിനുള്ളിൽ ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഓഡിറ്റർ ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഒരു മാസത്തിനുള്ളിൽ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കണം. എത്ര മാസത്തിനുള്ളിലാണ് ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്ത്? 1 മന്ത് അല്ലെങ്കിൽ 30 ഡേയ്സ്. ഒരു മാസം അല്ലെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഓഡിറ്റ് റിപ്പോർട്ട് ഇടണം. ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കണം. സൊസൈറ്റിക്ക് ഓഡിറ്റർ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് 3 മാസത്തിനുള്ളിൽ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ച് 3 മാസത്തിനുള്ളിൽ ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് എന്ത് ചെയ്യണം? ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യണം. എത്ര മാസത്തിനുള്ളിൽ? 3 മാസത്തിന്. ഓഡിറ്റ് കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ അല്ലെ, 3 മാസത്തിനുള്ളിൽ എന്താ കൊടുക്കുന്നത്? ഓഡിറ്റ് സർട്ടിഫിക്കറ്റ്. അതാരാ കൊടുക്കുന്നത് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ്? DCA അഥവാ ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് ആണ് എന്ത് ചെയ്യുന്നത്? ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ഇനി ഓഡിറ്റ് ഫീസിനെ പറ്റി പറയുവാണെങ്കിൽ ഓഡിറ്റ് ഫീസ് എത്ര നാൾക്കുള്ളില്ല? ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി 1 മാസം അല്ലെങ്കിൽ 30 ദിവസം. 1 മാസം അല്ലെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി 1 മാസം അല്ലെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഓഡിറ്റ് ഫീ അടച്ചിരിക്കണം. ഇത് മാക്സിമം 1 ലക്ഷം രൂപ വരെയാണ്. പിന്നെ എന്താ പറയുന്നത്? പുതുതായിട്ട് ഫോം ചെയ്ത ഒരു സൊസൈറ്റി ആണെങ്കിൽ അതിന് 1 വർഷം, എന്താ ആദ്യത്തെ 1 വർഷം എന്താണ്? ഓഡിറ്റ് ഫീ എക്സംപ്റ്റഡ് ആണ്. ആദ്യത്തെ 1 വർഷം പുതുതായിട്ട് ഫോം ചെയ്ത സൊസൈറ്റിക്ക് ഓഡിറ്റ് ഫീ എക്സംപ്റ്റഡ് ആണ്. പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? ലിക്വിഡേഷനിൽ പഠിച്ചല്ലേ. നമ്മൾ ഓഡിറ്റിന്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു. 6 കാര്യങ്ങളാണ് നമ്മൾ ഓഡിറ്റിന്റെ ടൈം ലിമിറ്റ് പറഞ്ഞത്. ഇനി സെക്ഷൻ 72 പ്രകാരം ഒരു ലിക്വിഡേറ്റർ ഒരു സൊസൈറ്റിയുടെ ലിക്വിഡേഷൻ അഥവാ വൈൻഡിങ് അപ്പ് എത്ര നാൾക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കണം? 3 വർഷം അഥവാ 3 ഇയേഴ്സ്. 3 വർഷത്തിനുള്ളിൽ ലിക്വിഡേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ലിക്വിഡേഷൻ പ്രോസസ്സ് കഴിയുമ്പോൾ സൊസൈറ്റിയുടെ ബുക്സ് ആൻഡ് റെക്കോർഡ്സ് ഒക്കെ എന്ത് ചെയ്യണം? 3 മാസം എന്ത് ചെയ്യണം? സോറി, 3 വർഷം എന്ത് ചെയ്യണം? ഈ ബുക്സ് ആൻഡ് റെക്കോർഡ്സ് ഒക്കെ 3 വർഷം സൂക്ഷിച്ചു വെക്കണം. അത് 2 3 വർഷമാണ്. അടുത്തത്, ഒരു എംപ്ലോയിയെ എത്ര നാൾ കൂടുതൽ ഒരു എംപ്ലോയിയുടെ സസ്പെൻഷൻ കാലയളവ് 1 വർഷത്തിൽ കൂടാൻ പാടുള്ളതല്ല. 1 വർഷത്തിൽ കൂടാൻ പാടുള്ളതല്ല. പിന്നെന്താ പറയുന്നത്? ഒരു അവാർഡിന്റെ പീരീഡ് ഓഫ് ലിമിറ്റേഷൻ ഓഫ് അവാർഡ്. ഒരു കേസ് ആർബിട്രേഷൻ ഫയൽ ചെയ്ത് എക്സിക്യൂഷനും കഴിഞ്ഞ് അവാർഡ് ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ വർഷം എത്ര കൂടാൻ പാടില്ല? പീരീഡ് ഓഫ് ലിമിറ്റേഷൻ 12 വർഷം. 12 വർഷം കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പാടില്ല? പിന്നെ അതിന് അവാർഡ് കൊടുക്കാൻ, എക്സിക്യൂഷൻ കഴിഞ്ഞിട്ട് അവാർഡ് കൊടുത്തിട്ട് പിന്നെ അത് വസ്തുവിന് നമുക്ക് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. 12 വർഷമേ അതിന്റെ ലിമിറ്റേഷൻ ഉള്ളൂ. 12 വർഷം കഴിഞ്ഞാൽ പിന്നെ ആ വസ്തുവിന്മേല് ബാങ്കിനോ സൊസൈറ്റിക്കോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. വസ്തുവല്ല, എന്തായിട്ടുണ്ടെങ്കിലും, എന്ത് പ്രോപ്പർട്ടി ആണെങ്കിലും കേട്ടോ. അടുത്തത്, ഒരു സെക്ഷൻ 32 പ്രകാരം ഒരു ബോർഡ് മെമ്പറെ, ഡയറക്ടർ ബോർഡ് മെമ്പറെ സൂപ്പർസീഡ് ചെയ്താൽ അദ്ദേഹത്തെ അത് ഒരു 6 മാസം വരെ ഇനി വാലിഡിറ്റി ഉള്ളൂ. അതിനുള്ളിൽ എന്തെങ്കിലും അദ്ദേഹത്തെ ഒന്നെങ്കിൽ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി അടുത്ത് ബൈ ഇലക്ഷൻ നടത്താം, അല്ലെങ്കിൽ
കാര്യം എന്താണെന്ന് വെച്ചാൽ പരിഹരിച്ച് തിരിച്ച് കമ്മിറ്റിയിലേക്ക് എടുക്കുക. അപ്പോൾ എന്തായാലും സൂപ്പർ സെഷൻ എത്ര 6 മാസമേ എന്തുള്ളൂ കാലാവധിയുള്ളൂ. അപ്പോൾ സൂപ്പർ ഒരു ബോർഡ് ഓഫ് ബോർഡ് മെമ്പറെ ഡയറക്ടർ ബോർഡ് മെമ്പറെ സെക്ഷൻ 32 അനുസരിച്ച് സൂപ്പർ സീഡ് ചെയ്താൽ അതിൻ്റെ കാലാവധി എത്രയാണ്? 6 മാസമേ ഉള്ളൂ. 6 മാസത്തിനുള്ളിൽ ഒന്നെങ്കിൽ അദ്ദേഹത്തെ കമ്മിറ്റിയിൽ നിന്നും ഡയറക്ടർ ബോർഡ് സ്ഥാനത്തു നിന്ന് ഒഴിവാക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തിരിച്ച് ഡയറക്ടർ ബോർഡിലേക്ക് എടുക്കാം. അപ്പൊ ഇത്രയും സെക്ഷനാണ് ഇപ്പോൾ നമ്മൾ ഓഡിറ്റിംഗിൽ വരുന്നതും. ഓഡിറ്റിംഗിൽ വരുന്നതും നമ്മൾ 3 എണ്ണം പഠിച്ചല്ലേ, ബാക്കി ഒരു 3-4 എണ്ണം നമ്മൾ എന്ത് പഠിച്ചു, ബാക്കിയുള്ള റൂൾസിൽ വരുന്ന ടൈം ലിമിറ്റ്സ് പഠിച്ചു. നമ്മൾ ഇതിന് മുമ്പും കുറച്ച് ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട് ടൈം ലിമിറ്റ്സിനെ പറ്റി. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഇത് പഠിക്കുക. കാരണം രജിസ്ട്രേഷൻ ആദ്യത്തെ കാര്യങ്ങൾ, രജിസ്ട്രേഷനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ആദ്യത്തെ ക്ലാസ്സിലാണ് വരുന്നത്. ഇനിയും ഉണ്ട് നമ്മുടെ ടൈം ലിമിറ്റ് വരുന്ന ഓരോ KCS Act പറയുന്ന ടൈം ലിമിറ്റ്സ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പഠിക്കുന്നത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. February 6 എക്സാം. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും മുന്നോട്ട് പോകുക. ഓഡിറ്റിംഗ് ഇല്ലെന്നും പറഞ്ഞ് സെക്ഷൻ 63, 64, റൂൾ 65 നിങ്ങൾ വിട്ടുകളയരുത്. അത് നമ്മുടെ ലോയിൽ വരുന്നതാണ്. അത് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യത ചോദിക്കാൻ സാധ്യതയുണ്ട് എന്തായാലും. കാരണം ഓഡിറ്റിംഗ് ഒഴിവാക്കുമ്പോഴും നമ്മുടെ ഓഡിറ്റിംഗ് എപ്പോഴും എന്താ നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ എന്താണ് ഒരു പാർട്ട് തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇത് ശ്രദ്ധിച്ചിരിക്കണം. ലോയിൽ വരുന്ന ഓഡിറ്റിങ്ങിൻ്റെ ഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അവിടെ നിന്ന് ക്വസ്റ്റ്യൻ വന്നാൽ സിലബസിൽ നിന്ന് പുറത്തുനിന്ന് പറയാൻ ഒരിക്കലും പറ്റൂല. അത് പറഞ്ഞ് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റൂല. കാരണം ഓഡിറ്റിങ് നമ്മുടെ KCS Act പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും ടൈം ലിമിറ്റ്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി ബാങ്കിങ്ങിൻ്റെ ക്ലാസ്സുകളൊക്കെ അടുത്ത ദിവസങ്ങളിൽ February മാക്സിമം ചെയ്യാവുന്നത്രയും ചെയ്ത് തീർക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവരും കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പേപ്പറും പേനയും നോട്ട്ബുക്കും എന്തൊക്കെ എടുത്ത് നിങ്ങൾ ഇത് കറക്റ്റായിട്ട് ഈ ലിമിറ്റ്സൊക്കെ എഴുതി വെച്ച് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും, അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായ എന്തെങ്കിലും എക്സാമിന് വേണ്ടിയുള്ള പോയിന്റ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരെല്ലാം ഒരുപാട് പേരൊക്കെ ഇങ്ങനെ പഠിക്കുന്നുണ്ടാകും. CSEB എക്സാമിന് വേണ്ടിയും CSE നമ്മുടെ സഹകരണ വിഷയമായിട്ട് വരുന്ന PSC എക്സാമിന് വേണ്ടി അവർക്കൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് നിന്ന് പഠിക്കണം. എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ്.